വെൽക്കം യൂട്യൂബ് ചാനൽ. ഇന്ന് ഞാൻ ഉണ്ടാക്കാൻ പോകുന്ന സോസേജ്. ഇത് ചിക്കൻ്റെ സോസേജാണ്. ചിക്കൻ്റെ സോസേജ് ആട്ടത് ആദ്യം നമ്മൾ പൊട്ടിച്ചിരിക്കുന്നത്. അതിനാണ്ടി വേണ്ടിയിട്ട് നമ്മൾ ഫ്രിഡ്ജിൽ നിന്ന് എടുത്ത കേട്ടോ സോസേജ് നമ്മൾ വെള്ളത്തിൽ വെക്കാട്ടോ. ഞാനിപ്പം 3 എടുത്തിട്ടുണ്ട്. ഉമ്മിൻ്റെ കൂടി ഞങ്ങളൊന്ന് കട്ട് ചെയ്തെടുക്കുകയാണ്. ചില കഷ്ണങ്ങളായിട്ട് കട്ട് ചെയ്തിട്ടുണ്ട്. ഇതിന് ശേഷം മസാല ഇട്ടോക്കാം. അതിന് വേണ്ടി നമ്മൾ ആദ്യം മുളകും പൊടി ഇടുക. ആദ്യം മഞ്ഞൾപ്പൊടി ഇടുക, കുറച്ച് ഉപ്പ് ഇടുക, പിന്നെ കുറച്ച് മസാലപ്പൊടിയും കൂടി ഇടുക. എന്നിട്ട് അങ്ങനെ നന്നായിട്ട് മിക്സ് ചെയ്യുക. 5 മിനിറ്റ് ഒന്ന് റെസ്റ്റ് ചെയ്യാൻ വെക്കുക. പിന്നെ നമ്മുടെ മക്കളെ നമ്മൾ ചട്ടി വെച്ചിട്ട് ഫ്രൈ എടുക്കാട്ടോ. അടിപൊളി ടേസ്റ്റ് ആട്ടോ. വേപ്പിലയിൽ എടുത്തിട്ട് ഇപ്പം ഞങ്ങൾ വേപ്പിലയിൽ എടുത്തിട്ട് നന്നായിട്ട് മിക്സ് ചെയ്തിട്ടുണ്ട്. റെഡി ആയിട്ടുണ്ട്. അപ്പം അടുത്ത വീഡിയോ കാണാം. വേപ്പിൻ്റെ ഇട്ടിട്ട് കളർഫുൾ ആയിട്ടുണ്ട്. അപ്പോൾ ടേസ്റ്റാണ് കേട്ടോ. അപ്പം അടുത്ത വീഡിയോ കാണാം ഇൻഷാ അല്ലാഹ്. എൻ്റെ വീഡിയോ ഇഷ്ടപ്പെട്ടാൽ നിങ്ങളെല്ലാവരും സബ്സ്ക്രൈബ് ചെയ്യണം, ലൈക്ക് ചെയ്യണം.